Hi, എന്റെ എല്ലാ കൂട്ടുകാർക്കും ദേവ്സ് ലാബിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യുന്നത് ഹൈല സർക്കിൾ സ്കേർട്ട് ആണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. ഇതിന് വേണ്ടി ഞാൻ 2 മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. അതുപോലെ ബോഡി പാർട്ടിനുള്ള ലൈനിങ് ആണിത്. ഇതൊരു 1/2 മീറ്ററോളം. അതുപോലെ ഇത് വെൽവെറ്റിന്റെ തുണി ബോഡി പാർട്ടിനുള്ളതാണ്. 1/2 മീറ്റർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് എങ്ങനെ കട്ടിങ് നോക്കാം. ആദ്യം ബോഡി പാർട്ടിന്റെ ഭാഗമാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇത് ആദ്യ ലൈനിങ്ങിൽ നമ്മൾ കട്ട് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ആണ് നമുക്ക് ഇതിന്റെ ലെങ്ത് മാർക്ക് ചെയ്യാം. ബോഡി പാർട്ടിന്റെ ലെങ്ത് 11 ഇഞ്ചാണ്. ലെങ്ത് 1 ഇഞ്ച് തയ്യൽത്തുമ്പ് കൂട്ടിയിട്ട് 12 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് ഷോൾഡർ നമുക്ക് ടോട്ടൽ ഷോൾഡർ 11 ഇഞ്ചാണ്. അപ്പോൾ 5.5 ഇഞ്ച് നമ്മൾ എടുക്കണം. പകുതി 5.5 ഇഞ്ച് എടുക്കണം. പിന്നെ നമുക്ക് ആം ഹോള് നോക്കണം. ആം ഹോള് ഇതേ 5.5 ഇഞ്ച് തന്നെ നമ്മൾ ആം ഹോളായിട്ട് എടുക്കുകയാണ് ചെയ്യണത്. നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ചെസ്റ്റിൻ്റെ അളവ്. ചെസ്റ്റിൻ്റെ അളവ് പറയുമ്പോൾ ഇവിടെ നിന്ന് ഇവിടേക്ക് മൊത്തം ചെസ്റ്റിൻ്റെ അളവ് 15 ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ 7.5 ഇഞ്ച് മാർക്ക് ചെയ്യാണ്. 7.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് നമ്മൾ തയ്യൽത്തുമ്പ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി നമുക്കിതാണ് നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് താഴത്തെ. അതൊന്ന് മാർക്ക് ചെയ്യാം. ഇവിടുത്തെ അളവ് എന്ന് പറയുന്നത് ടോട്ടല് 13 ആണ്. അപ്പോൾ അതിൻ്റെ പകുതി നമ്മളിവിടെ മാർക്ക് ചെയ്യാം. 6.5 ഞാനിവിടെ മാർക്ക് ചെയ്തു. ഇനി ഇവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് വരച്ചു കൊടുക്കാം. അതായത് ചെസ്റ്റിൽ നിന്ന് വേസ്റ്റിലേക്ക് നമ്മൾ മാർക്ക് ചെയ്യാം. പിന്നെ നമ്മളുടെ തയ്യൽത്തുമ്പ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് നമ്മളുടെ ആം ഹോൾ ഇതുപോലെ ഒന്ന് കയറും ഇത് വരച്ചെടുക്കണം. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ അളവ് വെച്ചിട്ട് നമ്മളുടെ നല്ല തുണി വെട്ടിയെടുക്കണം. നമ്മളിതാ കട്ട് ചെയ്തെടുക്കാണ്. നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. ലൈനിങ് തുണിയിൽ നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. നമ്മൾ ഫ്രണ്ട് നെക്കാണ് മാർക്ക് ചെയ്യണത്. ഇപ്പം നെക്കിൻ്റെ വിഡ്ത്ത് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ലെങ്ത്ത് 4 ഇഞ്ച് മാർക്ക് ചെയ്തു. ഞാനിവിടെ റൗണ്ട് നെക്കാണ് ചെയ്യണത്. ഈ അളവ് വെച്ചിട്ട് നമുക്ക് ബാക്ക് നെക്ക് മാർക്ക് ചെയ്യണം. ബാക്ക് നെക്ക് ഞാൻ
മടക്കി സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്യാം. ബോഡി പാർട്ട് ഇതാ ഫ്രണ്ട് പാർട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്യാം. ഇത് നല്ല തുണിയുടെ മുകളിൽ ഞാൻ ലൈനിങ് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ നെക്കിൻ്റെ അവിടെ പിൻ ചെയ്ത് കൊടുക്കണം. ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ആം ഹോളും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. Thank you.
ഇതിന്റെ നല്ല വശത്താണ് നമ്മൾ ലൈനിങ് തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതെങ്ങനെയാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ആം ഹോള്, പിന്നെ നെക്ക്, പിന്നെ ഈ സൈഡ്. ഈ സൈഡ് നമുക്ക് സ്ലിപ്പ് വയ്ക്കാനുള്ളതാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. ഞാനിതാ അവിടെ രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ സിബ് വെച്ച് കൊടുക്കണം. ഈ സിബിന്റെ ഈ ഒരു അരികു വശത്ത് വെച്ചിട്ട് ഈ തുണി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിനെ നമ്മൾ ഇങ്ങനെ കവർ ചെയ്തിട്ട് വേണം വെക്കാനായിട്ട്. ഇതേപോലെ നമുക്ക് രണ്ട് ഭാഗം കൂടിയിട്ട് യോജിപ്പിക്കാം. ഷോൾഡർ ഇതേപോലെ യോജിപ്പിച്ചു കൊടുക്കുക. നമുക്ക് ചെസ്റ്റിന്റെ അളവ് മാർക്ക് ചെയ്യാം. ചെസ്റ്റിന്റെ അളവ് നമുക്ക് 15 ഇഞ്ചാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് 17 ഉണ്ട്. അപ്പൊ 2.5 ഇഞ്ച് കൂടുതലേ. അപ്പൊ ഞാൻ 1.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. അതുപോലെ 1.25 ഇവിടെയും മാർക്ക് ചെയ്തു. ഇവിടെ അടിവശം 13 ആണ്. ഇവിടെ 16.5 ഇഞ്ച് ഉണ്ട്. ഇപ്പൊ 3.5 ഇഞ്ച് കൂടുതലാണ്. അപ്പൊ നമുക്കിവിടെ 1.75 മാർക്ക് ചെയ്യാം. അതുപോലെ ഇവിടെയും 1.75
mark kiya. നമ്മളുടെ ഫ്രോക്കിന്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു ഞാൻ ഇവിടെ ഇതുപോലെ ഒരു ഫ്ലവറിന്റെ ലേസ് ഇതാ ഇത് ഇവിടെ അങ്ങനെ സെന്ററിലായിട്ട് വെച്ച് കൊടുക്കേണ്ടോ അല്ലെങ്കിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം അല്ലെങ്കിൽ ഹോട്ട് ഗ്ലൂ ഇട്ടിട്ട് ഒട്ടിച്ചു കൊടുക്കാം ഞാൻ ഹോട്ട് ഗ്ലൂ ആണ് ഇവിടെ ഉപയോഗിക്കുന്നത് ഇതാണ് നമ്മളുടെ ഹൈലോ സർക്കിൾ സ്കേർട്ട് അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം താങ്ക് യു